അപ്പം ഞാൻ എൻ്റെ മുത്തുക്കൾക്ക് എല്ലാം പരിചയപ്പെടുത്താൻ പോകുന്നത് ഞാൻ പുതിയ എയർ ഗൺ മേടിച്ചു. PSP 120 ബ്രൂട്ടൽ 180 ms. കൊള്ളാം, പോളി സാധനം. 50 മീറ്റർ വരെ പോകും കേട്ടോ. അത് മേടിക്കാൻ താല്പര്യമുള്ളവർ എന്നെ വിളിക്കണേ, ഡിസ്കൗണ്ട് പ്രൈസിൽ മേടിച്ചു തരാം. ഡൽഹിയിലൊക്കെ അവൈലബിൾ ഉണ്ട്, പക്ഷേ ഡൽഹിയിൽ വെറും ലോക്കൽ സാധനമായിരിക്കും. ഇവിടെ ഇമ്പോർട്ട് ചെയ്ത് വരുന്നതൊക്കെ ഭയങ്കര വില. കേരളത്തിൽ കിട്ടുന്നതൊക്കെ വെറും 6,000 രൂപ ആ റേഞ്ചിലൊക്കെ ഉള്ളൂ. പക്ഷേ ഇത് ഞാൻ ഇമ്പോർട്ട് ചെയ്ത സാധനം തന്നെ 6,900 അതിനെ മേടിച്ചോളൂ കേട്ടോ. 6,900 രൂപ ഉള്ളൂ. കിളില്ല സാധനം. ഫുള്ള് മെറ്റാലിക്ക്. ഒരു കിലോ ഇങ്ങനെ വെയിറ്റ് ഉണ്ട്, നല്ല വെയിറ്റ് ഉണ്ട്. ബ്രൂട്ട് 160 mm. സൈലൻസറിന് എനിക്ക് 750 രൂപ ആയിട്ടുള്ളൂ കേട്ടോ. ഈ സൈലൻസറിൽ എന്തെങ്കിൽ ഭയങ്കര ഒരുമാതിരി സൗണ്ട് കേൾക്കുമെന്ന് പറഞ്ഞു. അപ്പം സൈലൻസർ ഉൾപ്പെടെ മേടിച്ച്. കൊള്ളാം, അടിപൊളി. നിൽക്കാ ആരെങ്കിലും കൊല്ലാനുണ്ടെങ്കിൽ വിളിക്കണേ. കൊള്ളാം, നല്ല സാധനം. അതാണ്ട് ഇതിൻ്റെ ബോക്സ് ഡു നോട്ട് എയിം ഹ്യൂമൻസ് ആൻഡ് ബേർഡ്സ് ആൻഡ് അനിമൽസ്. അത് ഞാൻ ചെയ്താൽ മയിര് ശിക്ഷയാണ്, അകത്ത് പോകും. ഊമ്പി തെറ്റിട്ടാണ് ചത്ത വെച്ച മയിര് നമ്മളെ കൊണ്ടുപോയി ജയിലിൽ പോകും. നല്ല കൊള്ളം, കിടില സാധനം കേട്ടോ മയിര്. ഞാൻ കാലത്ത് 2-3 പക്ഷിയൊക്കെ അങ്ങ് വെടി വെച്ച്. എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു അതിൻ്റെ അത് വരുന്നത് എൻ്റെ വീടിൻ്റെ അടുത്ത് ഒരു റോഡ് വീലുണ്ട്, അതിനെയും വെടി വെച്ചു മയിര്. സൗണ്ട് പെല്ലറ്റ് നിങ്ങൾക്ക് കാണിച്ചില്ലേ? ഇത് പെല്ലറ്റ് ഇവിടെ മയിര്. ഇതാ ഇതിൻ്റെ പെല്ലറ്റ് എന്ന് പറയുമ്പോൾ സ്റ്റീല് സാധനമാണെന്ന് തോന്നുന്നു. കണ്ട സ്റ്റീല് മയില് ചത്തു. ഇത് കൊള്ളാം കേട്ടോ, സാധനം അടിപൊളിയാണ് കേട്ടോ. ആ പെല്ലറ്റ് ഫില്ല് ചെയ്ത് ഇത് 50 മീറ്റർ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് എവിടെ നിന്ന് വേണമെങ്കിലും അതിന് ഷൂട്ട് ചെയ്യാം. ടപ്പ മയിര് ഓമ്പി ഉണ്ടാ മയിര് ഡിസ്പ്ലേ